പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്ലസ് ടു ബോട്ടണിയിലെ സെക്കൻഡ് ചാപ്റ്റർ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ഇൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ്, ഈ ഒരു ചാപ്റ്ററാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിന്റെ വീഡിയോസ് കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇസ് ആൻജിയോസ്പേംസ് ആൻഡ് ജിംനോസ്പേംസ്. ആദ്യമായിട്ട് നമുക്ക് ആൻജിയോസ്പേംസ് എന്താണ്, അതുപോലെ ജിംനോസ്പേംസ് എന്താണ് എന്ന് നോക്കാം. സോ ആൻജിയോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ്, അതായത് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സിനെയാണ് ആൻജിയോസ്പേംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ ഫ്രൂട്ട്സും പ്രസന്റ് ആയിരിക്കും അല്ലെ. ദെൻ നെക്സ്റ്റ് ഇസ് ജിംനോസ്പേംസ്. ജിംനോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ്സ് വിതൗട്ട് ഫ്ലവേഴ്സ്, അതായത് ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ്സിനെയാണ് ജിംനോസ്പേംസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജിംനോസ്പേംസിൽ ഫ്ലവേഴ്സും ഉണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഉണ്ടായിരിക്കില്ല, സീഡ്സ് ഉണ്ടായിരിക്കും, അതായത് നേക്കഡ് സീഡ്സ് പ്രസന്റ് ആയിരിക്കും, ബട്ട് ഫ്രൂട്ട് ആബ്സെന്റ് ആയിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ആൻജിയോസ്പേംസും ജിംനോസ്പേംസും. ആൻജിയോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ്, അതായത് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് ആൻജിയോസ്പേംസ്. ദ നെക്സ്റ്റ് വൺ ഈസ് ജിംനോസ്പേംസ്. ജിംനോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ഇല്ലാത്ത, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് ജിംനോസ്പേംസ്. പക്ഷേ സീഡ്സ് ഉണ്ടായിരിക്കും, ജിംനോസ്പേംസിന് സീഡ്സ് പ്രസന്റ് ആയിരിക്കും, ബട്ട് ദേ ആർ നേക്കഡ്. ഫ്ലവറിംഗ് പ്ലാന്റ്സ് അല്ലെങ്കിൽ ആൻജിയോസ്പേംസിൽ നടക്കുന്ന സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ആണ് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൻജിയോസ്പേംസ് അഥവാ ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ റീപ്രൊഡക്ഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, അതായത് സെക്ഷുവൽ റീപ്രൊഡക്ഷനും അസെക്ഷുവൽ റീപ്രൊഡക്ഷനും പ്രസന്റ് ആണ്. എന്നാൽ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആൻജിയോസ്പേംസ് അഥവാ ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ നടക്കുന്ന സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ആണ്. ഫ്ലവറിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്ലവറിന്റെ ഏറ്റവും ഔട്ടർമോസ്റ്റ് ആയിട്ട് കാണുന്ന ഈ ഒരു പോർഷനെയാണ് പെറ്റൽ എന്ന് പറയുന്നത്. ഓക്കെ, ഫ്ലവറിന്റെ പുറമേ ആയിട്ട് കാണുന്ന ഈ ഒരു ഭാഗം, അതായത് ഫ്ലവറിന്റെ ഇതളുകളെയാണ് പെറ്റൽ എന്ന് പറയുന്നത്. ഇറ്റ് ഇസ് ഓൾസോ കോൾഡ് ആസ് കൊറോള. ഇതിനെ കൊറോള എന്നുകൂടി പറയാം. ദിസ് ഇസ് ഫിലമെന്റ്. ഈ കാണുന്ന ഭാഗങ്ങളെയാണ് ഫിലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഫിലമെന്റിന്റെ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ഈ സ്ട്രക്ചേഴ്സിനെ ആന്തർ എന്ന് പറയാം. ഫിലമെന്റിന്റെ ടോപ്പിലായിട്ട് കാണുന്ന ഈ ഒരു സ്ട്രക്ചേഴ്സിനെ ആന്തർ എന്ന് പറയാം. ദെൻ ഫ്ലവറിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു സ്ട്രക്ചർ, ഇതിനെ നമുക്ക് പെഡിസൽ എന്ന് പറയാം. ഇത് കഴിഞ്ഞ് വരുന്ന ഈ പോർഷനാണ് തലാമസ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് തലാമസ്, അതായത് ഈ ഒരു പെഡിസൽ കഴിഞ്ഞ് വരുന്ന ഈ ഒരു പോർഷനാണ് തലാമസ് എന്ന് പറയുന്നത്. ദെൻ തലാമസ് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ ഒരു സ്ട്രക്ചറിനെ ഓവ്യൂൾ എന്ന് പറയും. ഓക്കെ, ഓവ്യൂൾ അതിനെ കവർ ചെയ്തുകൊണ്ട് ഓവറി പ്രസന്റ് ആണ്. ഈ മിഡിലിൽ കാണുന്ന ഈ ഒരു സ്ട്രക്ചറിനെ ഓവ്യൂൾ എന്ന് പറയും. ഓവ്യൂളിനെ കവർ ചെയ്തുകൊണ്ട് ഓവറി പ്രസന്റ് ആണ്. ഈ കാണുന്ന ഭാഗത്തെ ഓവറി എന്ന് പറയും. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഇസ് സെപ്പൽ, അതായത് ഫ്ലവറിന്റെ ഈ ഒരു ഭാഗം. നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ച കളറിൽ കാണുന്ന ആ ഒരു ഭാഗം, ആ ഒരു പോർഷൻ, അതായത് കുറച്ച് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു പോർഷനെ സെപ്പൽ എന്ന് പറയും. സെപ്പൽ, സെപ്പൽ അഥവാ അതിനെ കാലിക്സ് എന്ന് കൂടി പറയാം. സെപ്പൽ ഈസ് ഓൾസോ കോൾഡ് ആസ് കാലിക്സ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഒന്ന് ഓർക്കുക, ഒരിക്കൽ കൂടി പറയാം. ഇത് തലാമസ്, ദെൻ ഈ മിഡിലിൽ കാണുന്ന ഈ പോർഷനെ ഓവ്യൂൾ എന്ന് പറയും. ഓവ്യൂളിനെ കവർ ചെയ്തുകൊണ്ട് ഓവറി പ്രസന്റ് ആണ്. ഈ കാണുന്ന ഭാഗത്തെ സെപ്പൽ എന്ന് പറയും. ദെൻ സെപ്പൽ ഇറ്റ് ഇസ് ഓൾസോ കോൾഡ് ആസ് കാലിക്സ്. സെപ്പലിനെ കാലിക്സ് എന്ന് കൂടി പറയാം. ദെൻ മിഡിലിൽ കാണുന്ന ഈ ഒരു പോർഷൻ, ഈ ഒരു ഫിലമെന്റ് ലൈക്ക് സ്ട്രക്ചറിനെ സ്റ്റൈൽ എന്ന് പറയും. ഓക്കെ, സ്റ്റൈൽ, സ്റ്റൈലിന്റെ ഏറ്റവും മുകളിലായിട്ട് സ്റ്റിഗ്മ പ്രസന്റ് ആണ്. സ്റ്റൈൽ എന്ന് പറയുന്ന ഈ ഒരു സ്ട്രക്ചറിന്റെ ഏറ്റവും മുകളിലായിട്ട് സ്റ്റിഗ്മ പ്രസന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് ഒരു ഫ്ലവറിന് ഉള്ളത്. ഇനി ശ്രദ്ധിക്കാം, ഈ ഒരു സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി, ഒരിക്കൽ കൂടി പറയാം, സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി, ഈ മൂന്ന് ഭാഗങ്ങളാണ് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ ആദ്യം പറഞ്ഞു ഫ്ലവർ ആണ് ഒരു പ്ലാന്റിലെ
ഇംപോർട്ടന്റ് ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് നമ്മൾ പറഞ്ഞു ഓക്കേ അപ്പോൾ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ മെയിൽ ഗാമീറ്റും ഫീമെയിൽ ഗാമീറ്റും ഈ ഒരു ഫ്ലവറിൽ ചില ഫ്ലവേഴ്സിൽ മെയിൽ ഗാമീറ്റും ഫീമെയിൽ ഗാമീറ്റും വ്യത്യസ്ത ഫ്ലവേഴ്സിലായിരിക്കും ചിലതിൽ ഒരു ഫ്ലവറിൽ തന്നെ മെയിൽ ഗാമീറ്റും ഫീമെയിൽ ഗാമീറ്റും പ്രസന്റ് ആയിരിക്കും ഓക്കേ അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി ഈ പറയുന്ന മൂന്ന് ഭാഗങ്ങളാണ് ഒരു ഫ്ലവറിന്റെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് പിസ്റ്റിൽ ഓർ കാർപ്പൽ അതായത് ഇതിനെ മൂന്നിനും ഒരുമിച്ച് നമുക്ക് പിസ്റ്റിൽ അഥവാ കാർപ്പൽ എന്ന് കൂടി പറയാം ടേംസ് ഓർത്ത് വയ്ക്കാം ഒരിക്കൽ കൂടി പറയാം സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി ഈ മൂന്ന് ഭാഗങ്ങളാണ് ഒരു ഫ്ലവറിന്റെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് ഓക്കെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് പറയുന്ന ഈ മൂന്ന് ഭാഗങ്ങളെയും പറയുന്ന ഒരു ടേം ഓർത്ത് വയ്ക്കാം പിസ്റ്റിൽ ഓർ ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് കാർപ്പൽ അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവറിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് കൂടി പ്രസൻ്റ് ആണ് ഏതൊക്കെയായിരുന്നു മെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുണ്ട് ഇതൊക്കെ അല്ലേ അപ്പോൾ മെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ആന്തറും ഫിലമെൻറ്റും ആണ് ഓക്കെ ഈ ഒരു ഫിലമെൻറ്റും അതിൻ്റെ മേലെയായിട്ട് കാണുന്ന ആന്തറും ഇതിനെ ഒരുമിച്ചാണ് മെയിൽ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ ഈ ഒരു ആന്തറിനെയും ഫിലമെൻറ്റിനെയും ഒരുമിച്ച് പറയുന്ന പേരാണ് സ്റ്റാമൻ ഓക്കെ ആന്തറിനെയും ഫിലമെൻറ്റിനെയും ഒരുമിച്ച് പറയുന്ന പേരാണ് സ്റ്റാമൻ ക്ലിയർ അല്ലേ അപ്പോൾ ഇത്രയുമാണ് ഒരു ഫ്ലവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഫോർ വേൾഡ്സ് ആർ പ്രസൻറ്റ് ഇൻ എ ഫ്ലവർ ആൻഡ് ഓൾ ദി ഫോർ വേൾഡ്സ് ആർ അറ്റാച്ച്ഡ് ടു ദി തലാമസ് അതായത് ഒരു ഫ്ലവറിൽ നാല് വേൾഡ്സ് പ്രസൻ്റ് ആണ് ഈ നാല് വേൾഡ്സും അറ്റാച്ച് ചെയ്തിട്ടുള്ളത് തലാമസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തേക്കാണ് അപ്പോൾ ഒരിക്കൽ കൂടി പറയാം ഒരു ഫ്ലവറിന് നാല് വേൾഡ്സ് ആണുള്ളത് ഈ നാല് വേൾഡ്സും അറ്റാച്ച് ചെയ്തിട്ടുള്ളത് തലാമസ് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വിച്ച് ആർ ദ ഫോർ വേൾഡ്സ് ഓഫ് എ ഫ്ലവർ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഏതൊക്കെയാണ് നാല് വേൾഡ്സ് എന്ന് നോക്കാം ഫസ്റ്റ് വൺ ഈസ് പിസ്റ്റിൽ ഓർ കാർപ്പൽ പിസ്റ്റിൽ ഓർ കാർപ്പൽ പിസ്റ്റിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതാണ് സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി ഇത് മൂന്നും കൂടി കൂടി ചേർന്നിട്ട് ഫോം ചെയ്ത ആ ഒരു സ്ട്രക്ചറിനെയാണ് പിസ്റ്റിൽ എന്ന് പറഞ്ഞത് അല്ലേ ദെൻ നെക്സ്റ്റ് വൺ ഈസ് സ്റ്റേമൻ സ്റ്റേമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്തറും ഫിലമെൻറ്റും കൂടി ജോയിൻ ചെയ്തിട്ടാണ് സ്റ്റേമൻ ഫോം ചെയ്തിട്ടുള്ളത് ഓക്കെ അപ്പോൾ രണ്ടാമത്തെ വേർഡാണ് സ്റ്റേമൻ ദെൻ തേർഡ് വൺ ഈസ് സെപ്പൽ ഓർ കാലിക്സ് സെപ്പൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ പോർഷനെയാണ് സെപ്പൽ എന്ന് പറഞ്ഞത് ഓക്കെ ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് കാലിസ് ഫോർത്ത് വൺ ഈസ് പെറ്റൽ പൂവിൻ്റെ ഇതളകളെയാണ് പെറ്റൽ എന്ന് പറയുന്നത് അപ്പോൾ ഇത്രയുമാണ് നാല് വേൾഡ്സ് ഒരിക്കൽ കൂടി പറയാം നാല് വേൾഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം പിസ്റ്റിൽ ഓർ കാർപ്പൽ ദെൻ സെപ്പൽ ഓർ കാലിക്സ് ദെൻ സ്റ്റേമൻ ആൻഡ് പെറ്റൽ പെറ്റൽ ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് കൊറോള അപ്പോൾ ഇത്രയുമാണ് ഒരു ഫ്ലവറിൻ്റെ നാല് വേൾഡ്സ് അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഓൾ ദി ഫോർ വേൾഡ്സ് ആർ അറ്റാച്ച് ടു ദി തലാമസ് ഈ നാല് വേൾഡ്സും തലാമസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സ്റ്റേജസ് ഓഫ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ഇൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ് അതായത് ആൻജിയോസ്പേംസ് അഥവാ ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ നടക്കുന്ന സെക്ഷുവൽ റീപ്രൊഡക്ഷൻ്റെ സ്റ്റേജസ് ആണ് ഇനി പറയുന്നത് ഇറ്റ് ഇൻക്ലൂഡ്സ് ത്രീ സ്റ്റെപ്സ് ഫസ്റ്റ് വൺ ഈസ് പ്രീ ഫെർട്ടിലൈസേഷൻ ദെൻ ഫെർട്ടിലൈസേഷൻ ആൻഡ് ലാസ്റ്റ് വൺ ഈസ് പോസ്റ്റ് ഫെർട്ടിലൈസേഷൻ ഇങ്ങനെ മൂന്ന് സ്റ്റേജസ് ആണ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ അതായത് ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ നടക്കുന്ന സെക്ഷുവൽ റീപ്രൊഡക്ഷനിൽ കാണുന്നത് അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് നോക്കാം പ്രീ ഫെർട്ടിലൈസേഷൻ പ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഫോർ എന്നുള്ള മീനിങ് ആണ് ഓക്കെ അപ്പോൾ പ്രീ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്നതിൻ്റെ മുന്നേ ഉള്ള കാര്യങ്ങളാണ് അപ്പോൾ പ്രീ ഫെർട്ടിലൈസേഷൻ ഇൻക്ലൂഡ്സ് ഗാമീറ്റോജനസിസ് ആൻഡ് ഗാമീറ്റ് ട്രാൻസ്ഫോം പ്രീ ഫെർട്ടിലൈസേഷൻ ഇൻക്ലൂഡ്സ് ഗാമീറ്റോജനസിസ് ആൻഡ് ഗാമീറ്റ് ട്രാൻസ്ഫോം അപ്പോൾ ഇതിൽ ഗാമീറ്റോജനസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാമീറ്റിൻ്റെ ഫോർമേഷനാണ് ഒരിക്കൽ കൂടി പറയാം ഗാമീറ്റോജനസിസ് എന്ന് പറഞ്ഞാൽ ഗാമീറ്റിൻ്റെ ഫോർമേഷനാണ് അതായത് മെയിൽ ഗാമീറ്റ് ആയിട്ടുള്ള പോളൻ ഗ്രെയിൻസും ഫീമെയിൽ ഗാമീറ്റ് ആയിട്ടുള്ള ഓവവും ഫോം ചെയ്യുന്നതിനെയാണ് ഗാമീറ്റോജനസിസ് എന്ന് പറയുന്നത് ദെൻ നെക്സ്റ്റ് ഇസ് ഗാമീറ്റ് ട്രാൻസ്ഫോം അതായത് ഈ ഉണ്ടായിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ ഗാമീറ്റ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട് ഇവ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട് ഫെർട്ടിലൈസേഷൻ നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെയാണ് ഗാമീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് പോളിനേഷൻ ഗാമീറ്റ് ട്രാൻസ്ഫർ ഈസ് ഓൾസോ കോൾഡ് ആസ് പോളിനേഷൻ അപ്പോൾ പ്ലാന്റ്സിൽ ഗാമീറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ അതിന്
പോളിനേഷൻ എന്ന് കൂടി പറയാം. ദെൻ നെക്സ്റ്റ് ഈസ് ഫെർട്ടിലൈസേഷൻ. അടുത്ത സ്റ്റേജ് ആണ് ഫെർട്ടിലൈസേഷൻ. ഇറ്റ് ഇൻക്ലൂഡ്സ് സിൻകമി ആൻഡ് ട്രിപ്പിൾ ഫ്യൂഷൻ. ഇറ്റ് ഇൻക്ലൂഡ്സ് സിൻകമി ആൻഡ് ട്രിപ്പിൾ ഫ്യൂഷൻ. അതായത് ഇവിടെ ഫോം ചെയ്തിട്ടുള്ള ഗാമീറ്റ് പതുക്കെ മൂവ് ചെയ്തിട്ട് മെയിൽ ഗാമീറ്റും ഫിമെയിൽ ഗാമീറ്റും ഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയും. ദെൻ നെക്സ്റ്റ് ഇസ് പോസ്റ്റ് ഫെർട്ടിലൈസേഷൻ. പോസ്റ്റ് ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസേഷന്റെ ശേഷം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡെവലപ്മെന്റ് ഓഫ് എൻഡോസ്പേം ആൻഡ് എംബ്രിയോ. അതായത് ഫെർട്ടിലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നത് എൻഡോസ്പേമും അതുപോലെ തന്നെ എംബ്രിയോവും ഡെവലപ്പ് ചെയ്യും. ഫെർട്ടിലൈസേഷൻ നടന്നാൽ അതിനുശേഷം എൻഡോസ്പേമും എംബ്രിയോവും ഡെവലപ്പ് ചെയ്യും. ഓക്കെ, ദെൻ മെച്ചുറേഷൻ ഓഫ് ഓവ്യൂൾ ഇൻ ടു സീഡ് ആൻഡ് ഓവറി ഇൻ ടു ഫ്രൂട്ട്. അതായത് ഒവ്യൂള് മെച്ചുർ ചെയ്തിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ നടന്ന് ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്ന് ഒവ്യൂളിന് മെച്ചുറേഷൻ സംഭവിച്ചിട്ട് അത് സീഡായിട്ട് മാറും. ഇമ്പോർട്ടൻ്റ് ആണ്, ഒവ്യൂൾ ആണ് സീഡായിട്ട് മാറുന്നത്. ഓവറി മെച്ചുറേഷൻ ഒക്കെ നടന്നു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് കൺവേർട്ടഡ് ഇൻ ടു ഫ്രൂട്ട്. അത് ഫ്രൂട്ടായിട്ട് മാറും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പോസ്റ്റ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന സ്റ്റേജിൽ നടക്കുന്നത്. പ്രീ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന സ്റ്റേജ് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട്, അതായത് ഒരു ഫ്ലവറിൻ്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് എന്ന് പറയുന്നത് ആൻട്രീഷ്യമാണ്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് എന്ന് പറയുന്നത് ഗൈനേഷ്യമാണ്. ആൻട്രീഷ്യം കൺസിസ്റ്റ് ഓഫ് എ വേർഡ് ഓഫ് സ്റ്റേമൻസ്. ആൻട്രീഷ്യം കൺസിസ്റ്റ് ഓഫ് എ വേർഡ് ഓഫ് സ്റ്റേമൻസ്. സ്റ്റേമൻസ് എന്താണ് നേരത്തെ പറഞ്ഞിരുന്നു, സ്റ്റേമൻസിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. സ്റ്റേമൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും, ഫിലമെൻറ്റും ആൻതറും. ഫിലമെൻറ്റും ആൻതറും. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു ഒരു സ്റ്റേമൻ്റെ സ്ട്രക്ചർ നേരത്തെ വരച്ചതാണ്. അപ്പോൾ ലോങ് സ്ലെൻഡർ ആയിട്ടുള്ള ഈ ഒരു പോർഷനെ ഫിലമെൻറ്റ് എന്ന് പറയും. മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ബൈലോബ്ഡ് സ്ട്രക്ചറിനെ ആൻതർ എന്ന് പറയും. ഇതിനെ ഒരുമിച്ചാണ് നമ്മൾ സ്റ്റേമൻ എന്ന് പറയുന്നത്. അപ്പോൾ ആൻട്രീഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ കൺസിസ്റ്റ് ഓഫ് എ വേർഡ് ഓഫ് സ്റ്റേമൻസ്. ഇതുപോലെയുള്ള ഒരുപാട് സ്റ്റേമൻസ് കൂടി ചേർന്നിട്ടാണ് ആൻട്രീഷ്യം ഫോം ചെയ്തിട്ടുള്ളത്. സ്റ്റേമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു സ്ട്രക്ചറാണ് സ്റ്റേമൻ. സ്റ്റേമൻ എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇത് ഫിലമെൻ്റാണ്. ദെൻ ഈ ഒരു ഭാഗത്തിനെ നമുക്ക് ആൻതർ എന്ന് പറയാം. ഓക്കെ, ആൻതർ. അപ്പോൾ ആൻതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ബൈലോബ്ഡ് സ്ട്രക്ചർ. ആൻതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ബൈലോബ്ഡ് സ്ട്രക്ചർ. രണ്ട് ലോബ് ഉണ്ടായിരിക്കും. ആൻഡ് ഈച്ച് ലോബ് കണ്ടെയ്ൻ ടു തീക്കെ. ഓരോ ലോബിലും രണ്ട് തീക്കെ പ്രസൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ആൻതറിനെ ഡൈതീക്കസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം. ആൻതർ എന്ന് പറഞ്ഞാൽ ബൈലോബ്ഡ് ആണ്. ഈച്ച് ലോബ് കണ്ടെയ്ൻ ടു തീക്കെ. സോ ഇറ്റ് ഈസ് കോൾഡ് ആസ് ഡൈതീക്കസ്. ദ നെക്സ്റ്റ് ഈസ് ട്രാൻസ്വേഴ്സ് സെക്ഷൻ ഓഫ് ആൻതർ. അടുത്തതായിട്ട് പറയുന്നത് ഈ ആൻതറിൻ്റെ ഒരു ട്രാൻസ്വേഴ്സ് സെക്ഷൻ, അതായത് ഈ ഒരു ആൻതർ എടുത്തിട്ട് അതിനെ ക്രോസ് സെക്ഷൻ ചെയ്തിട്ട് മൈക്രോസ്കോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു വ്യൂ ആണ് ഈ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഓരോ ഭാഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പുറമെയായിട്ട് കാണുന്നത് എപ്പിഡേമിസ് എന്ന് പറയുന്ന ലെയറാണ്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് എൻഡോതീഷ്യം. അടുത്ത് കാണുന്ന ലെയറാണ് എൻഡോതീഷ്യം. ദെൻ അത് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ലെയറിനെ മിഡിൽ ലെയർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ആൻതറിൻ്റെ സ്ട്രക്ചറാണ്. ആൻതർ ബൈലോബ്ഡ് ആണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ ബൈലോബ്ഡ് ആയിട്ടുള്ള ഈ ഒരു ആൻതറിന് രണ്ട് ലോബ്, ഈ ഒരു ഭാഗം ഒരു ലോബാണ്, ഇത് മറ്റൊരു ലോബാണ്. അപ്പോൾ ബൈലോബ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഈച്ച് ലോബ് കണ്ടെയ്ൻ ടു തീക്കെ, അതായത് രണ്ട് ലോബിലും രണ്ട് തീക്കെ പ്രസൻ്റ് ആണ്. ഓക്കെ, രണ്ട് ലോബിലും രണ്ട് തീക്കെ പ്രസൻ്റ് ആണ്. ഓക്കെ, ദെൻ ഫോർ സൈഡഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ആൻതറിനുള്ളത്. സോ ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് ടെട്രാഗോണൽ. യങ്ങായിട്ടുള്ള കണ്ടീഷനിൽ ഈ നാല് ലോബ്സിനെയും മൈക്രോസ്പോറാഞ്ചിയ എന്ന് പറയും. ആൻഡ് ഇറ്റ് കണ്ടെയ്ൻ മൈക്രോസ്പോർ മദർ സെൽസ്. ഈ ഒരു കണ്ടീഷനിൽ ഈ മൈക്രോസ്പോറാഞ്ചിയയുടെ ഉള്ളിലായിട്ട് എന്ത് കാണുന്നു, മൈക്രോസ്പോർ മദർ സെൽസ് കാണുന്നു. ഓക്കെ, ദെൻ ഈ ഒരു മൈക്രോസ്പോറാഞ്ചിയ മെച്ചുറായി കഴിഞ്ഞാൽ, മൈക്രോസ്പോറാഞ്ചിയ ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്ന് മെച്ചുറായി കഴിഞ്ഞാൽ ഇറ്റ് ഈസ് കോൾഡ് ആസ് പോളൻ സാക്ക്. അപ്പോൾ അതിനെ പറയുന്നത് പോളൻ സാക്ക് എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോളൻ സാക്ക് മെച്ചുറായി കഴിഞ്ഞാൽ ഇതിനെ പോളൻ സാക്ക് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പോളൻ സാക്കിനകത്താണ് പോളൻ ഗ്രെയിൻസ് ഉണ്ടാവുന്നത്. ഐ റിപ്പീറ്റ്, യങ്ങായിട്ടുള്ള കണ്ടീഷനിൽ മൈക്രോസ്പോറാഞ്ചിയാണ്. അപ്പോൾ അതിനകത്ത് കാണുന്ന സെൽസിനെ പറയുന്ന പേരാണ്
microspore mother cells ennaanappa parayam microspore mother cells then mature aayi kaniyumbo adhaayathu microsporangia pollen sac aayittu maari aa samayathu adinagathu kaanunnathu pollen grains aanu adhaayathu mature aayi kaniyal ee pollen sac inagathu kaanunnathu pollen grains aanu appo ആന്തറിന്റെ ട്രാൻസ്വേഴ്സ് സെക്ഷൻ ആണ് ഈ കാണിച്ചിട്ടുള്ളത് അതില് മൂന്ന് ലെയേഴ്സ് നമ്മൾ പറഞ്ഞു എപ്പിഡർമിസ് എൻഡോതീഷ്യം മിഡിൽ ലെയർ ഈ മൂന്ന് ലെയറിന്റെ ഫങ്ഷൻസ് ചോദിക്കാറുണ്ട് എക്സാമിന് അതായത് എപ്പിഡർമിസ് എൻഡോതീഷ്യം മിഡിൽ ലെയർ ഈ മൂന്ന് ലെയറിന്റെ ഫങ്ഷൻസ് രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ആണ് പറയുന്നത് പ്രൊട്ടക്ഷൻ അതായത് ഈ ഒരു ആന്തറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻ അടുത്ത ഫങ്ഷൻ ആയിട്ട് പറയുന്നത് ഡെഹിസൻസ് ഓഫ് ആന്തർ ആൻഡ് റിലീസ് പോളൻ ഗ്രെയിൻസ് എന്തായിരിക്കും ഈ ഡെഹിസൻസ് ഓഫ് ആന്തർ എന്ന് പറയുന്നത് ഡെഹിസൻസ് എന്ന് പറഞ്ഞാൽ ഡെഹിസൻസ് ഓഫ് ആന്തർ ആൻഡ് റിലീസ് പോളൻ ഗ്രെയിൻസ് അതായത് ഈ ഒരു നമുക്കറിയാം പോളൻ ഗ്രെയിൻസ് കാണപ്പെടുന്നത് പോളൻ സാക്കിനകത്താണ് നോക്കുക ഡയഗ്രാം ഇതാണ് പോളൻ സാക്ക് ഇതിനകത്താണ് പോളൻ ഗ്രെയിൻസ് കാണുന്നത് അപ്പോൾ ഈ ഒരു പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യണം വേണ്ടേ എങ്കിലല്ലേ ഫോട്ടലൈസേഷൻ നടക്കുള്ളൂ അപ്പോൾ ഈ പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യണം ഈ ഒരു സ്പേസിലൂടെയാണ് പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യുന്നത് ആ ഒരു ലൈനിനെ പറയുന്ന ആ ഒരു സ്പേസിനെ പറയുന്നതാണ് ലൈൻ ഓഫ് ഡെഹിസൻസ് ഈ ഒരു സ്പേസിനെ പറയുന്ന പേരാണ് ലൈൻ ഓഫ് ഡെഹിസൻസ് ലൈൻ ഓഫ് ഡെഹിസൻസ് ഓക്കെ അതായത് പോളൻ സാക്കിനകത്താണ് പോളൻ ഗ്രെയിൻസ് ഉണ്ടാവുക ഈ പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യും ഇതിനെയാണ് ഡെഹിസൻസ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഈ പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തെ പറയുന്ന പേരാണ് ലൈൻ ഓഫ് ഡെഹിസൻസ് അപ്പോൾ മൂന്ന് ലെയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു എപ്പിഡർമിസ് എൻഡോതീഷ്യം മിഡിൽ ലെയർ ദെൻ അതിനു മുകളിലായിട്ട് ഈ ലൈൻസ് വരച്ച് കാണുന്ന ഈ ഒരു ഭാഗം ആ ഒരു ലെയറിനെ ടെപ്പീറ്റം എന്ന് പറയും ടെപ്പീറ്റം ഇറ്റ് പ്രൊവൈഡ് ന്യൂട്രീഷൻ അല്ലെങ്കിൽ നറിഷ്മെന്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടെപ്പീറ്റത്തിന്റെ ഫങ്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ് ടെപ്പീറ്റം എന്ന് പറയുന്ന ഇന്നർമോസ്റ്റ് ആയിട്ട് കാണുന്ന ഈ ഒരു ലെയർ ഇറ്റ് പ്രൊവൈഡ് നറിഷ്മെന്റ് അതായത് എന്തിനു നറിഷ്മെന്റ് നൽകുക ഈ ഒരു പോളൻ സാക്കിനകത്താണ് പോളൻ ഗ്രെയിൻസ് ഉള്ളത് അല്ലേ അപ്പോൾ ഈ പോളൻ ഗ്രെയിൻസ് ഡെവലപ്പ് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ ഒക്കെ ലഭിക്കണം ഓക്കെ അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടെപ്പീറ്റത്തിൻ്റെ ഫങ്ഷൻ ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ അതായത് നമ്മൾ പറഞ്ഞ ഈ തീക്കയുടെ എല്ലാ ഫോർ തീക്ക പ്രസൻ്റാന്ന് പറഞ്ഞു അല്ലേ ഇതിനൊക്കെ ഉള്ളിലായിട്ട് സ്പോറോജിനസ് ടിഷ്യൂസ് പ്രസൻ്റ് ആണ് ഓക്കെ ഈ സ്പോറോജിനസ് ടിഷ്യൂസിനെ നമുക്ക് ഹോമോജിനസ് ടിഷ്യൂസ് എന്ന് കൂടി പറയാം കാരണം ഇവ എല്ലാം ഒരുപോലെയുള്ള ടിഷ്യൂസ് ആണ് ദേ ആർ കോമ്പാക്ട്ലി പാക്ക്ഡ് ഓർ ദേ ആർ കോമ്പാക്ട്ലി അറേഞ്ച്ഡ് അതായത് അവ അടുത്തടുത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഓക്കെ ദെൻ ഇതിന് നാല് തീക്ക ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ അപ്പോൾ ഇതിനെ ഒരുമിച്ച് നാല് തീക്കയും കൂടി ഒരുമിച്ച് പറയുന്ന പേരാണ് മൈക്രോസ്പൊറാഞ്ചിയ എന്ന് പറഞ്ഞു നാലെണ്ണത്തിന് ഓക്കെ ഇതിൽ ഒരെണ്ണാണെങ്കിൽ ഒരൊറ്റ തീക്കയാണെങ്കിൽ നമ്മൾ അതിനെ പറയുന്ന പേരാണ് മൈക്രോസ്പൊറാഞ്ചിയം മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറയും മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറയും ഐ റിപ്പീറ്റ് ഇതിൽ നാല് തീക്ക ഉണ്ടെന്ന് പറഞ്ഞു ഒരു തീക്കയാണെങ്കിൽ അതിനെ നമ്മൾ മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറഞ്ഞു നാലെണ്ണത്തിനെയും കൂടി ഒരുമിച്ച് നമുക്ക് മൈക്രോസ്പൊറാഞ്ചിയ എന്ന് പറയാം നാലെണ്ണത്തിനെയും ഒരുമിച്ച് നമുക്ക് മൈക്രോസ്പൊറാഞ്ചിയ എന്ന് പറയാം ആന്തറിന്റെ ക്രോസ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നാല് തീക്ക പ്രസന്റ് ആണ് അല്ലേ അപ്പോൾ ഒരുമിച്ച് ഈ നാല് തീക്കയെ നമ്മൾ മൈക്രോസ്പൊറാഞ്ചിയ എന്ന് പറഞ്ഞു ഒരെണ്ണമാണെങ്കിൽ അതിനെ നമുക്ക് മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറയാം ഓക്കെ അപ്പൊ ഇതിൽ ഒരെണ്ണം ഇങ്ങോട്ട് മാറ്റി വരച്ചതാണ് മൈക്രോസ്പൊറാഞ്ചിയം നേരത്തെ കണ്ട പോലത്തെ അതേ അത്രയും ലെയേഴ്സ് അതായത് എപ്പിഡർമിസ് എൻഡോതീഷ്യം മിഡിൽ ലെയർ ടെപ്പീറ്റം ഇത്രയും ലെയേഴ്സ് ഒക്കെ ഇവിടെയും പ്രസന്റ് ആണ് അതിങ്ങോട്ട് ഒരൊറ്റ മൈക്രോസ്പൊറാഞ്ചിയം ഇങ്ങോട്ട് മാറ്റി വരച്ചതാണ് അപ്പോൾ ഇതിനകത്ത് കാണുന്ന സെൽ ടിഷ്യൂസ് ഏതായിരുന്നു സ്പൊറോജിനസ് ടിഷ്യൂസ് ആയിരുന്നു അല്ലേ അപ്പോൾ യങ് ആയിട്ടുള്ള കണ്ടീഷനിൽ സ്പൊറോജിനസ് ടിഷ്യൂസ് ആയിരുന്നു അത് കുറച്ചുകൂടി ഡെവലപ്മെന്റ്സ് നടന്നപ്പോൾ എന്തായിട്ട് മാറി മൈക്രോസ്കോപ്പ് മദർ സെൽസ് ആയിട്ട് മാറി ഓക്കെ അപ്പോൾ ഒരിക്കൽ കൂടി പറയാം ഇതിനകത്ത് ആദ്യം യങ് ആയിട്ടുള്ള കണ്ടീഷനിൽ സ്പൊറോജിനസ് ടിഷ്യൂസ് ആയിരുന്നു ഓക്കെ അപ്പോൾ പിന്നീട് അതിന് ഡെവലപ്മെന്റ്സ് ചെറിയ ചെറിയ ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്നു എന്തൊക്കെയാന്ന് നോക്കാം അത് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങി ആ ഒരു സ്പൊറോജിനസ് ടിഷ്യൂസ് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങി ദെൻ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ തുടങ്ങി ചിലതൊക്കെ അതിൽ നിന്ന് ഡീജനറേറ്റ് ചെയ്ത് പോകാൻ തുടങ്ങി ഡീജനറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അതിൽ നിന്നും ഇല്ലാണ്ടാവുക ഓക്കെ ചില ടിഷ്യൂസ് ഒക്കെ അതിൽ നിന്ന് ഡീജനറേറ്റ് ചെയ്തു ഇല്ലാണ്ടായി ദെൻ അത് സൈസ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി
കേസ്പറോജനസ് ടിഷ്യൂസിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് അത് എന്തായിട്ട് മാറി? ഒരു ഒരുപാട് മൈക്രോസ്പോർ മദർ സെൽസ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, ഇവിടെ ആദ്യം ഈ ഒരു തീക്കയുടെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ ഈ ഒരു മൈക്രോസ്പൊറാഞ്ചിയത്തിന്റെ ഉള്ളിലായിട്ട് മൈക്രോസ്പൊറാഞ്ചിയത്തിന്റെ ഉള്ളിലായിട്ട് കണ്ടിരുന്നത് സ്പോറോജിനസ് ടിഷ്യൂസ് ആയിരുന്നു. പിന്നീട് അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ, ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്നു, അത് എന്തായിട്ട് മാറി? മൈക്രോസ്പോർ മദർ സെല്ലായിട്ട് മാറി. മൈക്രോസ്പോർ മദർ സെല്ലായിട്ട് കൺവേർട്ട് ചെയ്തു. മൈക്രോസ്പോർ മദർ സെല്ലായിട്ട് കൺവേർട്ട് ചെയ്തു. ഇതാണ് മൈക്രോസ്പോർ മദർ സെൽസ്. സ്പൊറോജിനസ് ടിഷ്യൂസ് മൈക്രോസ്പോർ മദർ സെൽസ് ആയത് എങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. ദേ അണ്ടർഗോ, അതായത് സ്പൊറോജിനസ് ടിഷ്യൂസ് അണ്ടർഗോ ഡിവിഷൻ, ഡിഫറൻഷ്യേഷൻ. ഡിവിഷൻ നടന്നു, ഡിഫറൻഷ്യേഷൻ നടന്നു. പിന്നീട് ആ ഉണ്ടായിട്ടുള്ള ചില ടിഷ്യൂസ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? ഡീജനറേറ്റ് ചെയ്യാൻ തുടങ്ങി. ഡീജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അവിടെ നിന്നും ഇല്ലാണ്ടായി. ദെൻ ആ ടിഷ്യൂസിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇൻക്രീസ് ചെയ്തിട്ട് കുറച്ചുകൂടി ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്നപ്പോൾ അതിന് എന്ത് പറഞ്ഞു? മൈക്രോസ്പോർ മദർ സെൽ എന്ന് പറഞ്ഞു. ദെൻ നെക്സ്റ്റ് ഈസ് മൈക്രോസ്പോറോജനസിസ്. മൈക്രോസ്പോറോജനസിസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ജനസിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫോർമേഷൻ ആണെന്ന് അല്ലെ. അപ്പോൾ മൈക്രോസ്പോറോജനസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈക്രോസ്പോർസിന്റെ ഫോർമേഷൻ ആണ്. ഓക്കെ, മൈക്രോസ്പോർസിന്റെ ഫോർമേഷൻ ആണ്. ഫോർമേഷൻ ഓഫ് മൈക്രോസ്പോർസ്. മൈക്രോസ്പോർസിനെ നമുക്ക് എന്തുകൂടി പറയാം? പോളൻ ഗ്രെയിൻസ് എന്നുകൂടി പറയാം. ഓക്കെ, പോളൻ ഗ്രെയിൻസും അതുപോലെ തന്നെ മൈക്രോസ്പോർസ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഫോർമേഷൻ ഓഫ് പോളൻ ഗ്രെയിൻസ് ഓർ മൈക്രോസ്പോർസ് ഫ്രം മൈക്രോസ്പോർ മദർ സെൽസ് ഓർ പോളൻ മദർ സെൽസ്. ഓക്കെ, അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ എന്ത് പറഞ്ഞു? മൈക്രോസ്പോർ മദർ സെൽസ് ഫോം ചെയ്യുന്നത് ഡയഗ്രാം വെച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു മൈക്രോസ്പോർ മദർ സെൽസ് അല്ലെങ്കിൽ പോളൻ മദർ സെൽസിൽ മിയോസിസ് എന്ന് പറയുന്ന ഡിവിഷൻ നടന്നിട്ട് പോളൻ ഗ്രെയിൻസ് ഫോം ചെയ്യുക അല്ലെങ്കിൽ മൈക്രോസ്പോർസ് ഫോം ചെയ്യുക, അതിനെയാണ് മൈക്രോസ്പോറോജനസിസ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, മൈക്രോസ്പോറോജനസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈക്രോസ്പോർസ് അഥവാ പോളൻ ഗ്രെയിൻസിന്റെ ഫോർമേഷൻ ആണ്. ഇത് ഫോം ചെയ്യുന്നത് മൈക്രോസ്പോർ മദർ സെൽസിൽ നിന്ന് അഥവാ പോളൻ മദർ സെൽസിൽ നിന്ന് ത്രൂ മിയോസിസ്. ഓക്കെ, അപ്പോൾ മൈക്രോസ്പോറോജനസിസ് എന്ന് പറഞ്ഞാൽ ഫോർമേഷൻ ഓഫ് പോളൻ ഗ്രെയിൻസ്. സ്പോറോജിനസ് ടിഷ്യൂസിന് ഡെവലപ്മെന്റ്സ് നടന്നിട്ട് മൈക്രോസ്പോർ മദർ സെൽസ് ആയിട്ട് മാറി. ഓക്കെ, മൈക്രോസ്പോർസ് ആർ അറേഞ്ച്ഡ് ഇൻ എ ക്ലസ്റ്റർ ഓഫ് ഫോർ സെൽസ് ആൻഡ് ദേ ആർ കോൾഡ് ആസ് മൈക്രോസ്പോർ ടെട്രാഡ്. പിന്നീട് ഈ ഒരു മൈക്രോസ്പോർ ടെട്രാഡ് ഡിസോസിയേറ്റ് ചെയ്തു. ഓക്കെ, മൈക്രോസ്പോർ ടെട്രാഡ് ഡിസോസിയേറ്റ് ടു ഫോം പോളൻ ഗ്രെയിൻസ്. ഇങ്ങനെയാണ് പോളൻ ഗ്രെയിൻസ് ഫോം ചെയ്തത്. ദൻ നെക്സ്റ്റ് ഈസ് സ്ട്രക്ചർ ഓഫ് പോളൻ ഗ്രെയിൻ. അപ്പോൾ പോളൻ ഗ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റ് റെപ്രസെന്റ്സ് ദി മെയിൽ ഗാമീറ്റോഫൈറ്റ്. പോളൻ ഗ്രെയിൻ റെപ്രസെന്റ്സ് ദി മെയിൽ ഗാമീറ്റോഫൈറ്റ്. സ്ഫെറിക്കൽ ഇൻ ഷേപ്പാണ് പോളൻ ഗ്രെയിൻസിനുള്ളത്. ഒരിക്കൽ കൂടി പറയാം, പോളൻ ഗ്രെയിൻസ് ഇറ്റ് റെപ്രസെന്റ്സ് ദി മെയിൽ ഗാമീറ്റോഫൈറ്റ് ആൻഡ് ഇറ്റ് ഈസ് ഇൻ സ്ഫെറിക്കൽ ഷേപ്പ്. സ്ഫെറിക്കൽ ഷേപ്പാണ് പോളൻ ഗ്രെയിൻസിനുള്ളത്. ഇതിന്റെ ഡയമീറ്റർ, പോളൻ ഗ്രെയിനിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 to 50 മൈക്രോമീറ്റേഴ്സ് ആണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് പറയുന്നത്, ഒരു പോളൻ ഗ്രെയിൻ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യം യങ്ങായിരിക്കുന്ന സമയത്ത് അതിൽ ഒരൊറ്റ ന്യൂക്ലിയസേ ഉണ്ടായിരിക്കുള്ളൂ. ആ ഒരു സമയത്ത് ആ ഒരു പോളൻ ഗ്രെയിൻ ഹാപ്ലോയിഡ് കണ്ടീഷനിലായിരിക്കും. അതിനെ നമുക്ക് എൻ എന്ന് റെപ്രസെന്റ് ചെയ്യാം അല്ലെ. ഹാപ്ലോയിഡ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഹാഫ് സെറ്റ് ക്രോമസോംസ് ഉള്ള കണ്ടീഷൻ ആയിരുന്നു. അത് നമ്മൾ എൻ എന്ന് റെപ്രസെന്റ് ചെയ്തു. ഓക്കെ, ദെൻ ഈ ഒരു ഹാപ്ലോയിഡ് കണ്ടീഷനിലിരിക്കുന്ന പോളൻ ഗ്രെയിനിൽ പിന്നീട് മൈറ്റോസിസ് അഥവാ മൈറ്റോട്ടിക് ഡിവിഷൻ നടക്കുകയാണ്. ഓക്കെ, അതായത് ഹാപ്ലോയിഡ് കണ്ടീഷനിലിരിക്കുന്ന പോളൻ ഗ്രെയിനിൽ പിന്നീട് മൈറ്റോസിസ് അഥവാ മൈറ്റോട്ടിക് ഡിവിഷൻ നടക്കുകയാണ്. ഓക്കെ, ഇറ്റ് അണ്ടർഗോ മൈറ്റോട്ടിക് ഡിവിഷൻ. മൈറ്റോട്ടിക് ഡിവിഷൻ നടന്നു കഴിയുമ്പോൾ ഈ ഒരു സിംഗിൾ ന്യൂക്ലിയസ് രണ്ടായിട്ട് മാറും, രണ്ട് ന്യൂക്ലിയസ് ആയിട്ട് മാറും. അപ്പോൾ ഒരു ന്യൂക്ലിയസിനെ വെജിറ്റേറ്റീവ് സെൽ എന്ന് പറയാം, അടുത്തതിനെ ജനറേറ്റീവ് സെൽ എന്ന് പറയാം. മൈറ്റോസിസ് നടന്നു കഴിയുമ്പോൾ ഈ ഒരു ഒറ്റ ന്യൂക്ലിയസ് എന്തായിട്ട് മാറും? രണ്ട് ന്യൂക്ലിയസ് ആയിട്ട് മാറും. ഇതിനെ വെജിറ്റേറ്റീവ് സെൽ എന്ന് പറയാം, അടുത്തതിനെ ജനറേറ്റീവ് സെൽ എന്ന് പറയാം. അപ്പോൾ വെജിറ്റേറ്റീവ് സെല്ലിന്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ദേ പ്രൊവൈഡ് നറിഷ്മെന്റ്, അതായത് ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക. അതായത് ഈ ഒരു ജനറേറ്റീവ് സെല്ലിനൊക്കെ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് വെജിറ്റേറ്റീവ് സെല്ലിന്റെ ഫങ്ഷൻ. ദെൻ ജനറേറ്റീവ് സെല്ല്, ജനറേറ്റീവ് സെൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ
ഉണ്ടാവാൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാക്കുന്നത് ഈ ഒരു ജനറേറ്റീവ് സെല്ലാണ് ഓക്കെ ദെൻ പോളൻ ഗ്രെയിൻ അണ്ടർഗോ ഡിഫറൻഷിയേഷൻ ടു ഫോം ടു ലെയേഴ്സ് അതായത് പോളൻ ഗ്രെയിൻസിൽ ഡിഫറൻഷിയേഷൻ ഒക്കെ നടന്നിട്ട് രണ്ട് ലെയേഴ്സ് ഫോം ചെയ്യുന്നുണ്ട് ദ ഔട്ടർമോസ്റ്റ് ലെയർ ഈസ് കോൾഡ് ആസ് എക്സൈൻ ആൻഡ് ഇന്നർമോസ്റ്റ് ലെയർ ഈസ് കോൾഡ് ആസ് ഇൻടൈൻ അതായത് ഈ ഒരു പോളൻ ഗ്രെയിൻ ഡിഫറൻഷിയേഷൻ നടന്നിട്ട് രണ്ട് ലെയേഴ്സ് ഫോം ചെയ്യുന്നുണ്ട് ഔട്ടർമോസ്റ്റ് ആയിട്ട് ഇറഗുലർ ആയിട്ട് കാണുന്ന പുറമേ കാണുന്ന ഈ ഒരു ലെയറിനെ എന്ത് പറയാം എക്സൈൻ എന്ന് പറയാം എക്സൈൻ ആൻഡ് ദെൻ ഇന്നർമോസ്റ്റ് ലെയർ ഇറ്റ് ഈസ് കോൾഡ് ആസ് ഇൻടൈൻ അതായത് ഈ ഒരു പോളൻ ഗ്രെയിൻസിൽ ഡിഫറൻഷിയേഷൻ നടന്നിട്ട് രണ്ട് ലെയേഴ്സ് ഫോം ചെയ്യുന്നുണ്ട് ദ എക്സൈൻ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്പോറോ പോളണിൻ എക്സൈൻ ഉണ്ടാക്കിയിട്ടുള്ളത് സ്പോറോ പോളണിൻ കൊണ്ടാണ് ഇൻടൈൻ നിർമ്മിച്ചിട്ടുള്ളത് സെല്ലുലോസും പെക്റ്റിനും ഉപയോഗിച്ചിട്ടാണ് ഒരിക്കൽ കൂടി പറയാം പോളൻ ഗ്രെയിൻസിൽ ഡിഫറൻഷിയേഷൻ നടന്നിട്ട് രണ്ട് ലെയേഴ്സ് ഫോം ചെയ്യുന്നുണ്ട് ഔട്ടർമോസ്റ്റ് ആയിട്ട് കാണുന്ന ലെയർ ഇറഗുലർ ആയിട്ടുള്ള ലെയറിനെ എക്സൈൻ എന്ന് പറയാം തിക്കായിട്ടുള്ള ലെയറാണ് ആൻഡ് ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്പോറോ പോളണിൻ ദെൻ ഇന്നർമോസ്റ്റ് ലെയർ എന്ന് പറയുന്നത് ഇൻടൈൻ ആണ് ഇൻടൈൻ ഇത് കുറച്ച് തിന്നായിട്ടുള്ള ഒരു ലെയറാണ് ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സെല്ലുലോസ് ആൻഡ് പെക്റ്റിൻ അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ഇവിടെ എക്സൈനും ഇൻടൈനും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ചോദിക്കാറുണ്ട് അപ്പോൾ ഡിഫറൻസ് ഒന്ന് ഒരിക്കൽ കൂടി പറയാം ഔട്ടർമോസ്റ്റ് ആയിട്ട് കാണുന്ന ലെയറാണ് എക്സൈൻ ഇൻടൈൻ എന്ന് പറഞ്ഞാൽ ഇന്നർമോസ്റ്റ് ലെയറാണ് ഓക്കെ എക്സൈൻ എന്ന് പറഞ്ഞാൽ തിക്കായിട്ടുള്ള ലെയറാണ് ഇൻടൈൻ എന്ന് പറഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള ലെയറാണ് എക്സൈൻ ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്പോറോ പോളണിൻ ആൻഡ് ഇൻടൈൻ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സെല്ലുലോസ് ആൻഡ് പെക്റ്റിൻ സെല്ലുലോസ് ആൻഡ് പെക്റ്റിൻ ദെൻ ഈ ഒരു സ്പോറോ കോളനിൻ കൊണ്ടാണ് എക്സൈൻ എന്ന് പറയുന്ന ഔട്ടർമോസ്റ്റ് ലെയർ ഉണ്ടാക്കിയിട്ടുള്ളത് അതുകൊണ്ടാണ് ഒരുപാട് വർഷം ഈ ഒരു പോളൻ ഗ്രെയിൻസ് പ്രിസർവ് ചെയ്യാൻ സാധിക്കുന്നത് ഒരു കേടുപാടും കൂടാതെ പ്രിസർവ് ചെയ്യാൻ സാധിക്കുന്നത് അതായത് ടെമ്പറേച്ചറിൽ വേരിയേഷൻ വന്നാലും അസിഡിക് അല്ലെങ്കിൽ ആൽക്കലൈൻ ആയിട്ടുള്ള കണ്ടീഷനിലും ഒക്കെ ഈ ഒരു പോളൻ ഗ്രെയിൻസിന് ഒരു കേടും സംഭവിക്കാതെ ഇരിക്കുന്നത് ഇതിൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ഔട്ടർമോസ്റ്റ് ലെയറിലുള്ള ഈ ഒരു സ്പോറോ പോളനിൻ ഉള്ളതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ അതായത് ഈ ഒരു ഔട്ടർമോസ്റ്റ് ലെയറിന്റെ ചില ഭാഗങ്ങളിൽ സ്പോറോ പോളണിൻ പ്രസന്റ് ആയിരിക്കില്ല ആബ്സെന്റ് ആയിരിക്കും ആ ഒരു ഭാഗത്തിനെ ജേം പോർ എന്ന് പറയാം ഒരിക്കൽ കൂടി പറയാം ഈ ഒരു ഔട്ടർമോസ്റ്റ് ലെയറിൽ ചില ഭാഗങ്ങളിൽ സ്പോറോ പോളണിൻ ആബ്സെന്റ് ആയിരിക്കും ആ ഒരു ഭാഗത്തെ ജേം പോർ എന്ന് പറയാം അപ്പോൾ വെജിറ്റേറ്റീവ് സെല്ലും ജനറേറ്റീവ് സെല്ലും അതിൻ്റെ ഫങ്ഷൻസും പഠിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ് അതായത് ഈ ഒരു പോളൻ ഗ്രെയിൻസിൽ മൈറ്റോസിസ് നടന്നിട്ട് ആ ഒരു സെല്ലാണ് രണ്ടായിട്ട് മാറുന്നത് അല്ലെ ഇവിടെ ഉള്ള സെല്ല് രണ്ടായിട്ട് മാറി വെജിറ്റേറ്റീവ് സെല്ലും ജനറേറ്റീവ് സെല്ലുമായിട്ട് മാറി ഓക്കെ ഈ ഒരു വെജിറ്റേറ്റീവ് സെല്ല് നറിഷ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നു ജനറേറ്റീവ് സെല്ലാണ് നെക്സ്റ്റ് ജനറേഷനെ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് ദെൻ ഒരുവിധം പ്ലാന്റ്സിലൊക്കെ അതായത് ഏകദേശം 60% പ്ലാന്റ്സിലും കാണുന്നത് ടു സെൽഡ് കണ്ടീഷനാണ് അതായത് ഈ കാണിച്ചിട്ടുള്ളത് പോലത്തെ ടു സെൽഡ് കണ്ടീഷനാണ് അതായത് ഒരു വെജിറ്റേറ്റീവ് സെല്ലും ഒരു ജനറേറ്റീവ് സെല്ലും ദെൻ ഏകദേശം 40% പ്ലാന്റ്സിൽ 40% പ്ലാന്റ്സിൽ 3 സെൽഡ് കണ്ടീഷൻ കാണാറുണ്ട് ഓക്കെ 3 സെൽഡ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ 2 സെല്ലല്ലേ ഉള്ളത് അതിന് പകരം 3 സെൽസ് പ്രസന്റ് ആയിരിക്കും അതായത് ഒരു വെജിറ്റേറ്റീവ് സെല്ലും 2 ജനറേറ്റീവ് സെല്ലും പ്രസന്റ് ആയിരിക്കും ഇനി നമുക്ക് പറയാനുള്ളത് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് യൂണിറ്റ് ആണ് അത് അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾക്ക് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് ദിസ് വീഡിയോ